Hello everybody and welcome back to my channel. So, in this video, we will react to a cooking video. So, MUMS daily a noodle snack reaction. So, in the video, we will talk about a few things. First, this reaction video is a fun night. It's a hurt ഞാൻ ചുമ്മാ എൻ്റെ അഭിപ്രായം പറയുന്നേ ഉള്ളൂ നിങ്ങൾക്ക് തമാശയായിട്ട് എടുത്താൽ മതി കാര്യമായിട്ട് എടുക്കേ വേണ്ട ഓക്കെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അയ്യോ മറന്നു ആഹാ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ലൈക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു എൻ്റെ റിയൽ ഫേസ് റിവീൽ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ് റിയൽ ഫേസ് റിവീൽ ചെയ്യണോ ഇപ്പം ഞാൻ പറഞ്ഞത് 100K ആകുമ്പോഴോ അല്ലെങ്കിൽ കോവിഡ് പോകുമ്പോഴോ എന്നല്ലേ സോ ഇങ്ങനെ ഇരിക്കുന്നു നിങ്ങൾക്ക് എന്ത് തോന്നുന്നു റിയൽ ഫേസ് റിവീൽ ചെയ്യണോ കമൻറ്റ് സെക്ഷനിൽ പറയും അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അപ്പോൾ ഇതാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്ന റെസിപ്പി സോ അത് ഞാനിങ്ങനെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുകയാണ് നിങ്ങൾക്കൊന്ന് കാണാൻ എങ്ങനെയാണ് റിസൾട്ട് അവസാനം വരുന്നതെന്നൊക്കെ ഇങ്ങനെ റോളാക്കിയിട്ട് എണ്ണയിൽ നമ്മളിങ്ങനെ വറക്കുക ചെയ്യുന്നത് ഇവിടെ നല്ല ഈസി ആയിട്ട് ബ്രെഡിൽ റോളാക്കാൻ പറ്റി എനിക്കാണെങ്കിൽ ആക്കാൻ പറ്റിയില്ല ആ വീഡിയോയിലേക്ക് നമുക്കിത് കുറച്ച് നേരത്തിനുള്ളിൽ കടക്കാം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഓക്കെ നമുക്കപ്പം റെസിപ്പി ടെസ്റ്റ് ചെയ്യാം അവർ യൂസ് ചെയ്തത് മാഗി മസാലയായിരുന്നു എൻ്റെ കയ്യിൽ മസാലയില്ല ചിക്കനേ ഉള്ളൂ അതുകൊണ്ട് ചിക്കൻ വെച്ച് നോക്കാം ഓൾസോ നിങ്ങൾക്കെല്ലാവർക്കും നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാമല്ലോ അല്ലേ വെള്ളം ഇട്ടു നൂഡിൽസ് ഇട്ടു പിന്നെ അവർ ക്യാരറ്റും ബീൻസും ഇട്ടായിരുന്നു എൻ്റെ കയ്യിൽ ബീൻസും ഇല്ല അതുകൊണ്ട് ക്യാരറ്റ് മാത്രം ഇട്ടു എന്നിട്ട് നല്ലപോലെ നൂഡിൽസ് അങ്ങോട്ട് ഉണ്ടാക്കുന്നു ആഹാ ആ നൂഡിൽസ് അങ്ങോട്ട് തിളക്കി നോക്കിക്കേ കൊതിയാവുന്നു ഇതിപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ തിന്നായിരുന്നു ഇനി നമുക്ക് ബ്രെഡ് ഒട്ടിക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും പിന്നെ മൈദയും ഇട്ടിട്ട് അതിങ്ങനെ ഒരു പേസ്റ്റ് പോലെ ആക്കണം കുറച്ച് തിക്ക് തിക്കായിട്ട് ഇങ്ങനെ മൈദയും വെള്ളവും കൂടെ ഇങ്ങനെ ആക്കണം നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് ഹായ് എന്താ രസം ഇനി നമുക്ക് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കതൊന്ന് സ്ലൈറ്റായിട്ടൊന്ന് പരത്താം അപ്പം ഇങ്ങനെ ഒന്ന് പരത്തി അത് പരത്തിയപ്പോൾ തന്നെ കുറച്ചൊക്കെ വിടർന്നു പോയി എന്ത് ചെയ്യാനാ എന്നിട്ട് കുറച്ച് നൂഡിൽസ് എടുത്ത് അതിൻ്റെ അകത്ത് വെക്കണം എന്നിട്ടത് നമ്മളിങ്ങനെ ചുരുട്ടി നേരത്തെ കാണിച്ച മൈദേൻ്റെ പേസ്റ്റ് വെച്ചിട്ട് ഒട്ടിക്കണം പക്ഷെ ബ്രെഡ് മൊത്തം തകർന്നു പോയിണ്ട് തകർന്ന് തരിപ്പടമായി കണ്ടോ ഫുൾ ഒടിച്ച് വരും എന്നിട്ട് അത് എന്നിട്ടത് എണ്ണയിലിട്ട് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം എണ്ണ വേസ്റ്റ് എല്ലാം വേസ്റ്റ് എല്ലാം ഒടിഞ്ഞും പോയി പൊട്ടിയും പോയത് ഈ അവസ്ഥയായി ഫെയിലായി പോയി ഗായ്സ് ഫെയിലായി പോയി എൻ്റെ കുക്കിംഗ് ഫെയിലായി പോയി സോ ഫെയിലായ റീസൺ ബ്രെഡ് അത് അത് നമ്മൾ ചപ്പാത്തി പോലെ പരത്തുമ്പോൾ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുമായിരുന്നു പിന്നെ എങ്ങനെ നമ്മൾ റോളാക്കും മൈദ വേസ്റ്റായി ബ്രെഡ് വേസ്റ്റായി ബ്രെഡിൻ്റെ സൈഡ് മുറിച്ച് കളയുന്നതുകൊണ്ട് അതും വേസ്റ്റായി ടോട്ടൽ വേസ്റ്റായി പോയി അപ്പം ഈ റെസിപ്പിക്കാണെങ്കിൽ യൂട്യൂബിലൊക്കെ ഭയങ്കര കമൻസ് ഉണ്ട് എല്ലാം ട്രൈ ചെയ്തു അവർക്ക് വർക്ക് ചെയ്തു നല്ല ഡിലിഷ്യസ് ആണെന്ന് പക്ഷേ എനിക്ക് വർക്കായില്ല നിങ്ങൾ കണ്ടല്ലോ ആൻഡ് കഴിച്ചു നോക്കി ടേസ്റ്റും ഇല്ലായിരുന്നു അത് ചിലപ്പോൾ എൻ്റെ കുക്കിംഗ് കാരണമായിരിക്കും എന്ത് ചെയ്യാനാ പിന്നെ എനിക്കറിയാത്തത് ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് നമ്മൾ ബ്രെഡിൻ്റെ അത്തൊക്കെ വെച്ചിരിക്കുന്നത് 2 മിനിറ്റ് കൊണ്ട് നൂഡിൽസ് സ്വാദിഷ്ടമായിട്ട് നമുക്ക് കഴിക്കാം ഇത് 2 മിനിറ്റിൻ്റെ സാധനം നമുക്ക് ഇത് 2-6-7 മിനിറ്റ് എടുത്തു പിന്നെ കഷ്ടപ്പാടും ഇതൊക്കെ ഇരുന്ന് പരത്തണം ബ്രെഡ് ഒട്ടിക്കണം പിന്നെ എണ്ണ ചെലവ് ഈ കോവിഡ് കാലത്ത്
ഇത്രയും ചിലവുകളൊക്കെ നമ്മൾ കുറയ്ക്കാനാണ് നോക്കേണ്ട ചിലവുകൾ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നത് പ്രാക്ടിക്കൽ ആണെന്ന് തോന്നുന്നില്ല. സോ ഫോർ മീ ഇറ്റ് വാസ് എ ഫെയിലിയർ. സോ അപ്പോൾ ഇപ്പം അടുത്ത വീഡിയോ കാണാം. ടിൽ ദെൻ ബൈ. Tell me that you love me, even if it's fake.